ഒരു തൈ നടാം നമുക്കമ്മയ്ക്കു വേണ്ടി, ഒരു തൈ നടാം കൊച്ചുമക്കൾക്കു വേണ്ടി, ഒരു തൈ നടാം നൂറു കിളികൾക്കു വേണ്ടി, ഒരു തൈ നടാം നല്ല നാളേക്കു വേണ്ടി. ഒരു തൈ നടാം നമുക്കമ്മയ്ക്കു വേണ്ടി, ഒരു തൈ നടാം കൊച്ചുമക്കൾക്കു വേണ്ടി, ഒരു തൈ നടാം നൂറു കിളികൾക്കു വേണ്ടി, ഒരു തൈ നടാം നല്ല നാളേക്കു വേണ്ടി. ഇത് പ്രാണവായുവിനായി നടുന്നു, ഇത് മഴയ്ക്കായി തൊഴുതു നടുന്നു, അഴകിനായി തണലിനായി തേൻ പഴങ്ങൾക്കായി ഒരു നൂറു തൈകൾ നിറഞ്ഞു നടുന്നു. ഇത് പ്രാണവായുവിനായി നടുന്നു, ഇത് മഴയ്ക്കായി തൊഴുതു നടുന്നു, അഴകിനായി തണലിനായി തേൻ പഴങ്ങൾക്കായി ഒരു നൂറു തൈകൾ നിറഞ്ഞു നടുന്നു. ഒരു തൈ നടാം നമുക്കമ്മയ്ക്കു വേണ്ടി, ഒരു തൈ നടാം കൊച്ചുമക്കൾക്കു വേണ്ടി, ഒരു തൈ നടാം നൂറു കിളികൾക്കു വേണ്ടി, ഒരു തൈ നടാം നല്ല നാളേക്കു വേണ്ടി. ഗുഡ് മോർണിംഗ് മൈ ഡിയേഴ്സ്. എത്രയും പ്രിയമുള്ള ഡയറക്ടർ ഫാദർ ജിജ്യോതി തായ്, എത്രയും പ്രിയമുള്ള അധ്യാപകരെ, അനധ്യാപകരെ, എൻ്റെ എത്രയും പ്രിയമുള്ള വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, പാരൻസ്, മറ്റ് പ്രവർത്തകരെ, നമ്മൾ ഇന്ന് ലോക പരിസ്ഥിതി ദിനം ആചരിക്കുകയാണ്. വർഷത്തിൽ ഒരു ദിവസം June 5 ലോക പരിസ്ഥിതി സംരക്ഷണത്തിനായി മാറ്റിവെച്ചിരിക്കുകയാണ്. ലോക പരിസ്ഥിതി ദിനം എന്ന് വെച്ചാൽ ഈ പ്രപഞ്ചത്തിൻ്റെ ആരോഗ്യം പരിശോധിക്കുന്ന, ചെക്കപ്പ് ചെയ്യാനുള്ള ഒരു ദിവസമാണ് June 5. ഓരോ മനുഷ്യനും ഉണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങളെപ്പോലെ തന്നെ ഈ പ്രപഞ്ചത്തിനും അതിൻ്റെ ആരോഗ്യത്തിന് ഹാനികരമാകുന്ന പല കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പ്രത്യേകിച്ചും നമ്മൾ മനുഷ്യരുടെ പ്രവർത്തനങ്ങളാണ് നമ്മെ കാത്തു സംരക്ഷിക്കേണ്ട. അമ്മയുടെ ഗർഭപാത്രം പോലെ, അതിൽ ഉത്ഭവിച്ചിരിക്കുന്ന ശിശുവിനെ സംരക്ഷിക്കുന്നതുപോലെ പ്രപഞ്ചം നമ്മളെ ഓരോരുത്തരെയും, എല്ലാ ജീവജാലങ്ങളെയും സംരക്ഷിച്ചുകൊണ്ടിരിക്കുന്നു. ആ അമ്മയുടെ ഗർഭപാത്രത്തെ നാം മനുഷ്യർ പ്രത്യേകിച്ച് നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ പ്രപഞ്ചത്തിൻ്റെ സംരക്ഷണത്തിനായിട്ടുള്ള വനങ്ങളും നദികളും മറ്റ് ഘടനകളും നാം മനുഷ്യരായിട്ട് നശിപ്പിച്ച് ഈ പ്രപഞ്ചത്തിൻ്റെ ആരോഗ്യത്തെ നമ്മൾ ഹനിച്ചുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ തിക്താനുഭവങ്ങളാണ് നാം ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പല പല വിധത്തിലുള്ള വൈറസ് അറ്റാക്കുകളും അതേപോലെ തന്നെയുള്ള മറ്റുള്ള അസുഖങ്ങളും ഓരോ പ്രശ്നങ്ങൾക്കും കാരണം നമ്മളുടെ ഈ പ്രപഞ്ചത്തിൻ്റെ ആരോഗ്യം നശിപ്പിക്കുന്നു എന്നുള്ളത് കൊണ്ട് മാത്രം വരുന്നൊരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ലോക നേതാക്കൾ എല്ലാവരും ചിന്തിച്ചുകൊണ്ട് ഒരു ദിനം നമ്മൾ ഈ ലോക പരിസ്ഥിതി സംരക്ഷിക്കേണ്ടുന്നതിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കുവാൻ വേണ്ടി എല്ലാ വർഷവും June 5 ഇതിനായി മാറ്റിവെച്ചിട്ടുള്ളത്. നമ്മൾക്ക് ഈ പരിസ്ഥിതിയെ സംരക്ഷിക്കാൻ എങ്ങനെയാണ് സാധിക്കുക? ഈ പരിസ്ഥിതിയെ നശിപ്പിക്കുന്ന വിധത്തിലുള്ള നാശോന്മുഖങ്ങളായ പ്രവർത്തനങ്ങൾ നമ്മൾ ഇല്ലാതാക്കണം. അതേപോലെ തന്നെ ഈ പ്രപഞ്ചത്തിൻ്റെ സംരക്ഷണം നൽകുന്ന വൃക്ഷലതാദികളെ സംരക്ഷിക്കണം. കുന്നുകളും മലകളും നമ്മൾ സംരക്ഷിക്കണം. അതിനു വേണ്ടതായിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ ചെയ്യേണ്ടത്. പക്ഷേ നമ്മളെന്താണ് ചെയ്യുന്നത്? മരങ്ങൾ വെട്ടി നശിപ്പിക്കുന്നു, കുന്നുകൾ ഇടിക്കുന്നു. ആ വിധത്തിൽ നമ്മളുടെ പ്രപഞ്ചത്തിൻ്റെ ആരോഗ്യത്തെ, പ്രപഞ്ചത്തിൻ്റെ മസിലുകളെ, അതിൻ്റെ രക്തധമനികളെ നമ്മൾ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ ഒരു അവസ്ഥയ്ക്ക് മാറ്റം വരേണ്ടിയിരിക്കുന്നു. ഇനിയുള്ള തലമുറയ്ക്കും ഭംഗിയായി ഇവിടെ ജീവിക്കണമെന്നുണ്ടെങ്കിൽ ഓക്സിജൻ, അത്യാവശ്യമായിട്ടുള്ള ഓക്സിജൻ ലഭിച്ച് നമ്മൾക്കിവിടെ ജീവിതം നിലനിർത്തണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ പ്രപഞ്ചത്തെ സംരക്ഷിച്ചു കൊണ്ടിരുന്നാലേ സാധ്യമാകുകയുള്ളൂ. അതിൻ്റെ ഒരു ഭാഗമായി നമ്മൾക്ക് ചെയ്യാകാവുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്യേണ്ടിയിരിക്കുന്നു. നമ്മൾ പ്ലാസ്റ്റിക് നിർമാർജനം നമ്മളൊരുമാതിരി നടപ്പിലാക്കി കഴിഞ്ഞു. ഈ പ്രപഞ്ചത്തെ നശിപ്പിക്കുന്ന, പ്രപഞ്ചത്തിന് ക്യാൻസർ ഉണ്ടാക്കുന്ന ഒരു സാധനമാണ് പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ. അത് ഈ പ്രപഞ്ചത്തിൽ നിന്ന് നമ്മൾ ഇല്ലായ്മ ചെയ്യേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ പ്രപഞ്ചത്തിൻ്റെ അന്തരീക്ഷ മർദ്ദം, അതുപോലെ തന്നെ അന്തരീക്ഷത്തിലെ ചൂട്, അതെല്ലാം നിലനിർത്തുന്നത് അതിനെ വേണ്ട വിധത്തിൽ തുലനം ചെയ്ത് മുന്നോട്ട് പോകുവാൻ സഹായിക്കുന്നത് ഇവിടെയുള്ള വൃക്ഷലതാദികളാണ്. ആ വൃക്ഷത്തൈകൾ നമ്മൾ ആ വൃക്ഷങ്ങളെ നട്ട്, വൃക്ഷത്തൈകൾ നട്ട് കൂടുതൽ കൂടുതൽ ഭൂമിക്ക് തണുപ്പുണ്ടാക്കുന്നതിന്, പുതപ്പുണ്ടാക്കി കൊടുക്കുന്നതിന് നമ്മൾ വേണ്ടതായ കാര്യങ്ങൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ഇന്ന് സെൻറ് ജോസഫ് ആർട്സ് ആൻഡ് സയൻസ് കോളേജ് പാവർട്ടിയിലും വൃക്ഷത്തൈകൾ നട്ട് അതിൻ്റെ ഒരു ഭാഗമാക്കി മാറിയിരിക്കുകയാണ്. എല്ലാവരെയും ഈ പരിസ്ഥിതി സംരക്ഷണത്തിലേക്കായിട്ട് ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളെല്ലാവരും ഇപ്പോൾ പലവരും വീടുകളിലാണ്, ലോക്ക്ഡൗൺ പീരീഡാണ്. നിങ്ങൾക്ക് വൃക്ഷത്തൈകൾ കൃഷിഭവനിൽ നിന്നും മറ്റു സ്ഥാപനങ്ങളിൽ നിന്നെല്ലാം, പഞ്ചായത്തുകളിൽ നിന്നും ഒക്കെ ലഭ്യമാണ്. നിങ്ങളുടെ വീടുകളിൽ രണ്ടോ മൂന്നോ വൃക്ഷത്തൈകൾ നട്ട് ഈ ഭൂമിയുടെ നല്ല ഒരു പുതപ്പ്, അതായത് ചൂടിൽ നിന്ന് സംരക്ഷണം നൽകാനുള്ള നല്ലൊരു പുതപ്പായിട്ട് പ്രവർത്തിക്കാൻ നിങ്ങളുടെ ഓരോ വീടുകളും വീടിൻ്റെ പരിസരങ്ങളും നിങ്ങൾ ഉപയോഗിക്കേണ്ടതായിട്ടുണ്ട്. നിങ്ങൾ ഏതാനും മരത്തൈകൾ നട്ട് അതിനോട് നിങ്ങൾ യോജിക്കേണ്ടതായിട്ടുണ്ട്, അതിനോട് സഹകരിക്കേണ്ടതായിട്ടുണ്ട്. ഇനി എനിക്ക് പ്രത്യേകിച്ച് പറയുവാനുള്ളത് നമ്മുടെ കോളേജിലെ ടീച്ചേഴ്സിനോട്. നമ്മൾ ഓൺലൈൻ ക്ലാസ്സുകൾ വളരെ ഭംഗിയായിട്ട് നടത്തിക്കൊണ്ടു പോകുന്നുണ്ട്. പേരിനായിട്ടല്ല നമ്മൾ ക്ലാസ്സുകൾ നടത്തുന്നത്, നമ്മൾ ഓരോ ടീച്ചേഴ്സും വളരെ ബുദ്ധിമുട്ടിക്കൊണ്ട് ഈ ട്രാൻസ്പോർട്ടിങ്ങും അതുപോലെ തന്നെ സഞ്ചരിക്കാനുള്ള ബുദ്ധിമുട്ടുകളും എല്ലാം അവഗണിച്ച് വളരെയധികം സംഖ്യ സ്വന്തം പോക്കറ്റിൽ നിന്ന് ചെലവഴിച്ചു കൊണ്ടാണ് പല ടീച്ചേഴ്സും കോളേജുകളിലേക്ക് ക്ലാസ്സുകൾ റെക്കോർഡ് ചെയ്യുവാനായിട്ട് എത്തുന്നത്. വളരെ വലിയ ഒരു നന്ദി ഞാൻ അവർക്ക് രേഖപ്പെടുത്തുകയാണ്. നമ്മൾ ഇവിടെ വന്ന് ക്ലാസ്സുകൾ റെക്കോർഡ് ചെയ്ത് അത് കുട്ടികളിലേക്ക് എത്തിക്കുമ്പോൾ നമ്മൾ ക്ലാസ്സുകളിൽ വെച്ച് കുട്ടികൾക്ക് അറിവ് പകർന്നു കൊടുക്കുന്ന അതേ പ്രതീതി തന്നെയാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. വളരെ വിജയകരമായി ഈ ഒരു പ്രക്രിയ നമ്മുടെ കോളേജിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ചുറ്റുപാടുള്ള കോളേജുകളെല്ലാം വെച്ച് നോക്കുമ്പോൾ നമുക്ക് വളരെ അന്തസ്സായിക്കൊണ്ട് തന്നെ പറയാം, ഞങ്ങളുടെ ക്ലാസ്സുകൾ വളരെ മികവുറ്റതാണ് എന്നുള്ളത്. കുട്ടികൾ ഒരുമാതിരി എല്ലാവരും തന്നെ ക്ലാസ്സുകളിൽ അറ്റൻഡ് ചെയ്യുന്നുണ്ട്. അവരത് വേണ്ട വിധത്തിൽ വിനിയോഗിക്കണം. നമ്മൾ ഈ ഓൺലൈൻ ക്ലാസ്സുകളോട് താരതമ്യം പ്രാപിക്കേണ്ടതായിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഉണ്ടാകുന്ന പല പ്രതിസന്ധി ഘട്ടങ്ങളിലും ഇങ്ങനെയുള്ള ഒരു പാരലലായിട്ടുള്ള ഒരു അധ്യയനവും ഉണ്ടാകുമെന്ന് കുട്ടികൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. മുഴുവൻ ദിവസവും കോളേജിൽ നേരിട്ടെത്താമെന്നുള്ള ഒരു അവസ്ഥാവിശേഷം നമ്മൾക്ക് നഷ്ടപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾക്ക് ഈ രൂപത്തിലായാലും നമ്മൾ ക്ലാസ്സിൽ വരുന്ന അതേ പ്രതീതിയോട് കൂടിയിട്ട്, അതേ സംതൃപ്തിയോടെ നമ്മൾ ക്യാമറയ്ക്ക് മുൻപിൽ വെച്ചെടുത്തിട്ടുള്ള ഈ ക്ലാസ്സുകൾ നിങ്ങളിലേക്ക് എത്തുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ മൊബൈലിലോ കമ്പ്യൂട്ടറിലോ ഇരുന്നത് കാണുമ്പോൾ നിങ്ങൾ ആ ക്ലാസ്സിൽ ലയിച്ചു ചേരുന്നൊരു പ്രവണത നിങ്ങളിലുണ്ടാകണം. ഇതൊരു രണ്ടാം തരം ക്ലാസ് എന്നുള്ള രൂപത്തിൽ
നിങ്ങളൊരിക്കലും ചിന്തിക്കരുത്. ഇത് നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. നമ്മൾക്കൊരു വർഷം നഷ്ടപ്പെട്ടാൽ അത് നമുക്ക് തിരിച്ചു കിട്ടില്ലല്ലോ. നമുക്ക് ആ പറഞ്ഞ പിരീഡിനുള്ളിൽ തന്നെ നമ്മൾക്ക് ഡിഗ്രി ലഭിക്കണം. അപ്പോൾ അതിനെ നമ്മൾ ഒരു ദിവസം പോലും നഷ്ടപ്പെടുത്തിക്കൂടാ. ഒരു വിധത്തിലുള്ള പഠനം നടന്നില്ലെങ്കിൽ അതിന് പാരലായിട്ടുള്ള മറ്റൊരു പഠന പ്രക്രിയ നമ്മൾ അവലംബിക്കേണ്ടതായിട്ടുണ്ട്. നമ്മളതിനോട് യോജിക്കേണ്ടതായിട്ടുണ്ട്. നമ്മളതിലേക്ക് വരണം. അതിലേക്ക് നമ്മൾ പൂർണ്ണമായി സഹകരിക്കണം. നിങ്ങൾ ആ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യണം. അങ്ങനെ നിങ്ങൾ നിങ്ങളുടെ പാഠ വിഷയങ്ങൾ മുന്നേറിക്കൊണ്ടിരിക്കണം. നമ്മൾക്ക് ഇനി ഇൻ്റേണൽ പരീക്ഷകൾ വരും. നമ്മൾക്ക് നാലാമത്തെ സെമസ്റ്ററിൻ്റെയും രണ്ടാം സെമസ്റ്ററിൻ്റെയും ഇൻ്റേണൽ പരീക്ഷകൾ കഴിഞ്ഞിട്ടില്ല. അതൊരു പക്ഷേ ഓൺലൈനായിട്ടായിരിക്കും നിങ്ങൾക്ക് നടത്തുക. അതിൻ്റെ സംവിധാനങ്ങൾ എപ്രകാരമാണത് നടത്തുക എന്നുള്ളത് നിങ്ങളെ അറിയിക്കുന്നതാണ്. അപ്പോൾ ഒരു പക്ഷേ നമ്മൾക്ക് ഇൻ്റേണൽ പരീക്ഷകൾ നമ്മൾ ഓൺലൈനിൽ കൂടിയായിരിക്കും നടത്തുക. അതിനുശേഷം പുതിയ സെമസ്റ്ററുകളുടെ ക്ലാസ്സുകൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നു. കുറച്ച് ദിവസം കൂടി ഈ ക്ലാസ്സുകൾ അഡ്വാൻസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് 20 മാർക്കിൻ്റെ ഒന്നാമത്തെ ഇൻ്റേണൽ പരീക്ഷകൾ വരും. ഓൺലൈനായിട്ട് നിങ്ങളതിൽ അറ്റൻഡ് ചെയ്യേണ്ടതായിട്ട് വരും. പിന്നെ രണ്ടാമത്തെ ഇൻ്റേണൽ ആകുമ്പോഴേക്കും ക്ലാസ് റൂമുകളിലേക്ക് എത്താൻ സാധിക്കുമെന്ന് നമ്മൾ വിചാരിക്കുന്നു. അതൊക്കെ വരാൻ പോകുന്ന കാര്യങ്ങളാണ്. നമ്മൾ ഇനി എന്ന് ക്ലാസ്സിലേക്ക് വരാൻ സാധിക്കുമെന്നുള്ളതിനെക്കുറിച്ച് ചിന്തിച്ച് നമ്മൾ ആവലാതിപ്പെടരുത്. ക്ലാസ്സിലേക്ക് നമുക്ക് എത്താൻ പറ്റിയില്ലെങ്കിൽ അതിനുള്ള മാർഗം നമ്മൾ അവലംബിക്കും. അപ്പോൾ അതുകൊണ്ട് പരീക്ഷകളും എല്ലാതും ക്രമപ്രകാരം നടന്നു പോകും. നമ്മുടെ കോളേജിൽ പ്രവർത്തിക്കേണ്ടതായ നടത്തിക്കൊണ്ടുപോകേണ്ടതായ ഓരോ ചടങ്ങുകളും നമ്മൾ അതാത് ദിവസങ്ങളിൽ നടത്തിക്കൊണ്ടിരിക്കും. ഇന്ന് ലോക പരിസ്ഥിതി ദിനമാണ്. നമ്മൾ അത് ഇവിടെ ആഘോഷിച്ചു. മരത്തൈ നട്ട് നമ്മളതിവിടെ ആഘോഷിക്കുകയുണ്ടായി. അതേപോലെ തന്നെ ഓരോ ആവശ്യങ്ങളും ഓരോ പ്രത്യേക ദിനങ്ങളും നമ്മളിവിടെ അതിൻ്റേതായ ഗൗരവത്തോടെ അത് ആഘോഷിക്കുന്നതാണ്. ഇനിയുള്ള പരിപാടികൾക്ക് പറ്റുമെങ്കിൽ ഏതാനും വിദ്യാർത്ഥി സുഹൃത്തുക്കളുടെ സാന്നിധ്യവും കൂടി സാധ്യമാകുമോ എന്ന് ചിന്തിക്കുന്നുണ്ട്. ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് ഉള്ള ഒരു പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കാനാണ് കൂടുതൽ വ്യക്തികളെ ഇവിടേക്ക് നമ്മൾ വിളിച്ചു വരുത്താത്തത്. ഇപ്പോൾ ഇവിടെ വരുന്ന ഓഫീസ് സ്റ്റാഫും ക്ലാസ് റെക്കോർഡ് ചെയ്യാനുള്ള ടീച്ചേഴ്സും എല്ലാവരും കൂടി ചേരുമ്പോൾ ഏകദേശം 10-30 പേരോളം ആകുന്നുണ്ട്. അതുകൊണ്ടാണ് കൂടുതൽ വ്യക്തികളെ നമ്മൾ ഇവിടേക്ക് വിളിച്ചു വരുത്താത്തത്. നിങ്ങൾ സദയം പൊറുക്കണം. അതിന് സാധ്യമാകുന്ന ഒരവസ്ഥയിൽ ഏതാനും വിദ്യാർത്ഥികളെയും കൂടി ഇങ്ങനെയുള്ള ചടങ്ങുകളിലേക്ക് പങ്കെടുപ്പിക്കണമെന്ന് വളരെ അധികം ആഗ്രഹം ഞങ്ങൾക്കെല്ലാവർക്കും ഉണ്ട്. നമ്മളുടെ പുതിയ അധ്യയന വർഷം ആരംഭിച്ചു. പുതിയ ഫസ്റ്റ് സെമസ്റ്ററിലേക്കുള്ള കുട്ടികളുടെ അഡ്മിഷൻ നമുക്ക് നടത്തേണ്ടതായിട്ടുണ്ട്. അതിന് +2 റിസൾട്ട് വരണം. പക്ഷേ നമ്മൾ മാനേജ്മെൻറ്റ് കോട്ട, സെൽഫ് ഫൈനാൻസ് കോളേജായിട്ടുള്ള നമ്മുടെ ഈ കോളേജിലേക്ക് 50% സീറ്റുകൾ നേർപകുതി സീറ്റുകൾ മാനേജ്മെൻറ്റിന് നേരിട്ട് എടുക്കാവുന്നതാണ്. ആ മാനേജ്മെൻറ്റ് കോട്ടയിലേക്കുള്ള സീറ്റുകളിലേക്ക് കുട്ടികളെ അഡ്മിറ്റ് ചെയ്തു തുടങ്ങിയിട്ടുണ്ട്. +2 റിസൾട്ട് വരണം. +1 റിസൾട്ട് 75% ഉള്ള വിദ്യാർത്ഥിനികൾക്ക് മാനേജ്മെൻറ് കോട്ടയിലുള്ള സീറ്റ് റിസർവ് ചെയ്യുവാൻ നമ്മുടെ കോളേജിലേക്ക് വരാകാവുന്നതാണ്. അവരിൽ നിന്ന് നമ്മൾ റിസൾട്ട് വന്നതിന് ശേഷം ആ പെർസെൻറ്റേജുമായി കമ്പയർ ചെയ്ത് നോക്കി താരതമ്യം ചെയ്ത് നമ്മൾ അവർക്കുള്ള അഡ്മിഷൻ ഉറപ്പാക്കി കൊടുക്കും. പക്ഷെ അവർക്ക് സീറ്റ് റിസർവ് ചെയ്യുവാൻ ഈ സമയം ഉപയോഗിക്കാവുന്നതാണ്. ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന നമ്മുടെ വിദ്യാർത്ഥിനികളും പാരൻസും നിങ്ങളുടെ വീടുകളിലോ നിങ്ങളുടെ ബന്ധുക്കളുടെ വീടുകളിലോ അയൽവക്കക്കാരിലോ അറിയപ്പെടുന്നവരിലോ ഏതെങ്കിലും കുട്ടികൾക്ക് സെൻറ്റ് ജോസഫിൽ അഡ്മിഷൻ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളിവിടേക്ക് അവരെ ഡയറക്റ്റ് ചെയ്യുക.
ഞങ്ങൾ അവരെ ഇവിടെ വേണ്ട വിധത്തിൽ പറഞ്ഞു കാര്യങ്ങൾ ബോധിപ്പിച്ചുകൊള്ളാം അവർക്ക് പറ്റിയ കോഴ്സ് ഏതാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾക്ക് അവർക്ക് വേണ്ടതായ സീറ്റ് ഇവിടെ റിസർവ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ് അപ്പോൾ അഡ്മിഷൻ്റെ കാര്യത്തിൽ നമ്മൾ നമ്മുടെ പ്രൊസീജർ ആരംഭിക്കുകയാണ് കാരണം ഇതെല്ലാതും കഴിഞ്ഞ് കുട്ടികളെ നേരിട്ട് വരുത്തി നമ്മൾക്ക് ചെയ്യാമെന്നുള്ള ഒരു ചിന്താഗതിയൊന്നും ഇപ്പോൾ നമുക്കില്ല അതുകൊണ്ട് നമ്മൾ എല്ലാ കാര്യങ്ങളും ഒരു പരിധി വരെ മുന്നോട്ട് വെച്ചുകൊണ്ട് നമ്മൾ കാര്യങ്ങൾ നിർവഹിക്കുകയാണ് അപ്പോൾ അതിനോട് നിങ്ങളെല്ലാവരും വേണ്ട വിധത്തിൽ സഹകരിക്കണമെന്ന് ഞാൻ പ്രത്യേകം അഭ്യർത്ഥിക്കുകയാണ് അതുപോലെ തന്നെ പാരൻസിനോട് നമ്മൾ നമ്മുടെ കുട്ടികൾക്ക് പഠിക്കുവാനുള്ള അവസരം വീടുകളിൽ ഒരുക്കി കൊടുക്കണം പെൺകുട്ടികൾക്കും ആൺകുട്ടികൾക്കും ആ പഠിക്കുവാനായിട്ട് പറഞ്ഞിട്ടുള്ള സമയം രാവിലെ 9:30 മുതൽ 12:30 വരെ അവർക്ക് ഒരുവിധത്തിലുള്ള ബുദ്ധിമുട്ടുകളും നിങ്ങൾ ഉണ്ടാക്കി കൊടുക്കരുത് അവർക്ക് പഠിക്കുവാനുള്ള എല്ലാ സാഹചര്യങ്ങളും നിങ്ങൾ ഒരുക്കി കൊടുക്കണം നമ്മൾ ഇതുവരെയും പറഞ്ഞിരുന്നത് നിങ്ങൾ ഒരിക്കലും സ്മാർട്ട് ഫോൺ ഉപയോഗിക്ക കുട്ടികളോട് സ്മാർട്ട് ഫോൺ ഉപയോഗിക്കരുത് നിങ്ങൾ കമ്പ്യൂട്ടറിൻ്റെ മുന്നിൽ ഇരിക്കരുത് എന്നൊക്കെ നമ്മൾ പറഞ്ഞിരുന്നത് പക്ഷേ ഇപ്പോൾ ഞങ്ങൾ തിരുത്തി പറയണു നിങ്ങൾ മൊബൈൽ ഫോൺ ഉപയോഗിക്കൂ നിങ്ങൾ കമ്പ്യൂട്ടറിൻ്റെ മുന്നിലിരുന്ന് പഠിക്കൂ പഠിക്കൂ അതാണ് നമ്മൾ പറയുന്നത് ഈ 3 മണിക്കൂർ നേരം നിങ്ങൾ നിങ്ങൾക്ക് ലഭ്യമായിട്ടുള്ള നിങ്ങളുടെ സ്മാർട്ട് ഫോൺ അതേപോലെ തന്നെ നിങ്ങളുടെ കമ്പ്യൂട്ടർ അത് ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ പഠനം തുടരേണ്ടതാണ് ഇന്നലെ വിദ്യാഭ്യാസ മന്ത്രിയുടെ കീഴിൽ നടന്ന പ്രിൻസിപ്പൾസ് മീറ്റിങ്ങിൽ വെച്ച് ചില കാര്യങ്ങൾ വ്യക്തമായിട്ടുണ്ട് എല്ലാ കോളേജുകളും ഓൺലൈൻ ക്ലാസ്സുകൾ ആരംഭിച്ചിരിക്കണമെന്ന് വളരെ അസന്നിഗ്ധമായി അവർ പറഞ്ഞിട്ടുണ്ട് 1-2 മാസം ഈ ഒരു പ്രക്രിയ തുടരാതെ നിവൃത്തിയില്ല എന്നാണ് അതിൽ നിന്ന് മനസ്സിലായിട്ടുള്ളത് അതുപോലെ തന്നെ കുട്ടികൾക്ക് കമ്പ്യൂട്ടർ വാങ്ങുന്നതിന് അത് 10,000 രൂപയുടെ കമ്പ്യൂട്ടറാണെന്നാണ് അറിവ് അത് വാങ്ങുന്നതിന് ലോൺ അനുവദിച്ച് അതിനു വേണ്ടൊരു സാഹചര്യം ഒരുക്കുന്നുണ്ട് എന്നുള്ളൊരു പ്രസ്താവന നമ്മൾക്ക് ലഭിച്ചിട്ടുണ്ട് എക്സാക്റ്റ് 10,000 തന്നെ ആയിരിക്കുമെന്ന് പറയാൻ പറ്റില്ല 1 വർഷം കൊണ്ടോ 2 വർഷം കൊണ്ടോ ഇൻസ്റ്റാൾമെൻറ്റുകളായിട്ട് അത് അടച്ച് തീർക്കേണ്ടതായിട്ട് വരും ലോണാണ് 10,000 രൂപയുടെ കമ്പ്യൂട്ടറാണ് അതിൻ്റെ എത്രമാത്രം അത് സുരക്ഷിതമാണ് എത്രമാത്രം അത് ഉപകാരപ്രദമായിരിക്കും എന്നൊന്നും ഞാൻ പറയുവാൻ ആളല്ല എങ്കിലും നമ്മുടെ ഓൺലൈൻ പഠനം നടത്തുവാൻ വേണ്ട ഒരു സൗകര്യങ്ങളൊക്കെ നൽകുവാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ളൊരു കമ്പ്യൂട്ടർ ഇവിടെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് അതൊരു കമ്പനിയുമായിട്ട് ചർച്ചയിലാണ് 10,000 രൂപയ്ക്ക് ഒരു കമ്പ്യൂട്ടർ അപ്പോൾ അത് വേണമെന്നുള്ളവർ തീരുമാനമായിട്ടില്ലെങ്കിലും എത്ര കുട്ടികൾക്കത് വേണം എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ളൊരു കണക്ക് കൊടുക്കുവാനായിട്ട് പറഞ്ഞിട്ടുണ്ട് എത്രയും പെട്ടെന്ന് അതുകൊണ്ട് നമ്മുടെ കോളേജിലെ കുട്ടികൾ ഈ കമ്പ്യൂട്ടർ ഒന്നുകിൽ 10,000 രൂപ കൊടുത്തിട്ടോ അല്ലെങ്കിൽ അത് ഇൻസ്റ്റാൾമെൻ്റായിട്ട് അടച്ചിട്ടോ വാങ്ങുവാൻ തയ്യാറാണെങ്കിൽ ആ കുട്ടികൾ അവരവരുടെ ക്ലാസ് ടീച്ചേഴ്സിൻ്റെ പക്കൽ നിങ്ങളുടെ പേരുകൾ നൽകുക അപ്പോൾ അത്രയും കമ്പ്യൂട്ടറുകൾ നമ്മുടെ കോളേജിലേക്ക് വേണമെന്നുള്ളത് എനിക്ക് അറിയിക്കുവാനായിട്ട് സാധിക്കും അപ്പോൾ അതുകൊണ്ട് അത് എത്രയും പെട്ടെന്ന് തന്നെ ആലോചിച്ച് നിങ്ങൾ അത് ഓഫീസിൽ അറിയിക്കേണ്ടതാണ് ക്ലാസ് ടീച്ചേഴ്സിനെ അറിയിക്കുക ക്ലാസ് ടീച്ചേഴ്സ് ഓഫീസിൽ അറിയിച്ചുകൊള്ളും അപ്പോൾ അതിനു വേണ്ട നടപടികൾ ഞങ്ങൾ എടുത്തുകൊള്ളാം പിന്നെ പേരൻസും ഈ ഒരു കാര്യം പ്രത്യേകിച്ച് ഒന്ന് ശ്രദ്ധിക്കണം ഒരു പക്ഷേ 500 രൂപയോ 750 രൂപയോ വെച്ച് അടച്ചാൽ ഒരു കമ്പ്യൂട്ടർ നിങ്ങളുടെ മക്കൾ നിങ്ങളുടെ കൊച്ചിനെ ഉറപ്പാക്കുവാൻ സാധിക്കും അതിന് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എത്രയും പെട്ടെന്ന് ആ പേരുകൾ രജിസ്റ്റർ ചെയ്യുക ലഭ്യമാണോ അല്ലയോ എന്നുള്ളതൊക്കെ ഇനിയും ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് തീരുമാനം വരേണ്ടിയിരിക്കുന്നു അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മൾക്കതിന് വേണ്ട ഓർഡർ കൊടുക്കുവാനായിട്ട് നമുക്ക് സാധിക്കും നിങ്ങൾ ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന വിഷയങ്ങളുടെ ബുക്സ് വന്നു കഴിഞ്ഞാൽ അത് പ്രിൻ്റ് ചെയ്ത് അത് വിൽപ്പനയ്ക്കായി കഴിഞ്ഞാൽ നമ്മൾ കോളേജിൽ അത് മേടിച്ച് വെക്കുന്നതാണ് നിങ്ങളെ അറിയിക്കുന്നതാണ് നിങ്ങൾക്ക് വന്ന് ആ ബുക്കുകൾ വാങ്ങിക്കൊണ്ടുപോകണം പിന്നെ സെമസ്റ്റർ ഫീസും മറ്റും അടയ്ക്കേണ്ടുന്നതിൻ്റെ കാര്യങ്ങൾ ഡയറക്ടർ അച്ഛൻ അദ്ദേഹത്തിൻ്റെ മെസ്സേജിൽ കൂടെ പറഞ്ഞിട്ടുണ്ട് നമ്മളത് പറ്റാകുന്ന മുറയ്ക്ക് എല്ലാവരും തന്നെ അത് അടയ്ക്കണം കഴിഞ്ഞ സെമസ്റ്ററുകളിൽ
ഫീസടയ്ക്കാത്തവരും ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും അത് കൊണ്ടുവന്ന് അടയ്ക്കണം കാരണം എന്നിട്ട് വേണം നമുക്ക് പരീക്ഷയ്ക്ക് രജിസ്ട്രേഷൻ നടത്താനായിട്ട് കഴിഞ്ഞ സെമസ്റ്റർ അതേ സമയത്ത് പുതിയ സെമസ്റ്ററിന്റെ എത്രയും പെട്ടെന്ന് നിങ്ങൾ അതിലേക്ക് ഫീസ് അടച്ച് സഹകരിക്കുക കോളേജിന്റെ ഫംഗ്ഷൻ വളരെ എളുപ്പത്തിൽ അല്ലെങ്കിൽ അത് വളരെ സ്മൂത്ത് ആയിട്ട് പ്രവർത്തിക്കണമെന്നുണ്ടെങ്കിൽ ഫൈനാൻസ് നമുക്ക് ഒരു ആവശ്യമാണ് അതിനെ നിങ്ങളുടെ കയ്യിൽ നിന്ന് ലഭിക്കുന്ന ഫീസാണ് ആകെ കൂടിയുള്ള ഒരു വരുമാനം അപ്പോൾ അതുകൊണ്ട് അതിലേക്കും കൂടി നിങ്ങളൊന്ന് ശ്രദ്ധിക്കണമെന്ന് ഞാൻ പ്രത്യേകം നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ് അതേപോലെ തന്നെ നിങ്ങൾക്ക് വേണ്ടി ടീച്ചേഴ്സ് വളരെയധികം കഷ്ടപ്പെടുന്നുണ്ട് നിങ്ങളുടെ ക്ലാസ്സിൽ വന്ന് നിങ്ങളോട് എന്തെങ്കിലും നിങ്ങൾക്ക് ക്ലാസ് എടുത്തു പോകുന്നത് പോലെയല്ല ഇത് കുറേ പ്രിപ്പയർ ചെയ്ത് വന്ന് അത് ഒരു ക്യാമറയ്ക്ക് മുന്നിൽ നിന്ന് റെക്കോർഡ് ചെയ്യുമ്പോൾ അതിൻ്റേതായിട്ടുള്ള പല പ്രശ്നങ്ങളുണ്ട് ആ പ്രശ്നങ്ങളൊക്കെ തരണം ചെയ്തുകൊണ്ട് അതൊക്കെ അവർ സഹിച്ചുകൊണ്ട് ഇന്നവർ ആ ഒരു അവസ്ഥയിലേക്ക് ഇഴുകിച്ചേർന്നിരിക്കുകയാണ് ആ ഒരു മാറ്റം നിങ്ങളിലും അതായത് നിങ്ങളുടെ മൊബൈൽ ഫോണിൽ കൂടെയും നിങ്ങളുടെ കമ്പ്യൂട്ടറിൽ കൂടെയും പഠിക്കാനുള്ള ഒരു അവസ്ഥ വിശേഷം നിങ്ങൾ നിങ്ങളുടെ മനസ്സിലുണ്ടാക്കിയെടുക്കണം നിങ്ങളതിനോട് സഹകരിക്കണം ഇത്രയും കാര്യങ്ങളാണ് നിങ്ങളോട് എനിക്ക് പറയുവാനായിട്ടുള്ളത് എല്ലാവർക്കും നല്ല ഒരു ലോക പരിസ്ഥിതി ദിനം ആശംസിക്കുന്നു ഞാൻ പറഞ്ഞ മാതിരി നിങ്ങൾ നിങ്ങളുടെ വീടുകളിൽ നിങ്ങളുടെ പുരയിടങ്ങളിൽ ഒന്നോ രണ്ടോ വൃക്ഷത്തൈകൾ നട്ടുകൊണ്ട് ഈ ഒരു ദിനത്തിനോട് നിങ്ങൾ സഹകരിക്കണം എല്ലാവർക്കും പ്രത്യേകം ആശംസകൾ നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കട്ടെ നന്ദി നമസ്കാരം ഒരു തൈ നടാം നമുക്കമ്മയ്ക്കു വേണ്ടി ഒരു തൈ നടാം കൊച്ചുമക്കൾക്കു വേണ്ടി ഒരു തൈ നടാം നൂറ് കിളികൾക്കു വേണ്ടി ഒരു തൈ നടാം നല്ല നാളേക്കു വേണ്ടി ഒരു തൈ നടാം നമുക്കമ്മയ്ക്കു വേണ്ടി ഒരു തൈ നടാം കൊച്ചുമക്കൾക്കു വേണ്ടി ഒരു തൈ നടാം നൂറ് കിളികൾക്കു വേണ്ടി ഒരു തൈ നടാം നല്ല നാളേക്കു വേണ്ടി